ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് വുഡ് ചിപ്സ് ആണ് കേട്ടോ. വുഡ് ചിപ്സ് ആണ്, കണ്ടല്ലോ, വുഡ് ചിപ്സ് ആണ്. അപ്പോൾ ഇത് എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോക്കറ്റെയിലിന് നെസ്റ്റിംഗ് മെറ്റീരിയലായിട്ട് വുഡ് ചിപ്സ് ആണ് വച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലവ് ബേർഡ്സിന് എന്താ വെച്ച് കൊടുക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു. എന്താണ് മടലിൻ്റെ പീസാണ് വെച്ച് കൊടുക്കുന്നത്, ചെറിയ പീസാക്കി വെച്ച് കൊടുക്കുന്നത്. പക്ഷേ കോക്ടെയിലിന് നമ്മൾ എന്താ വെച്ച് കൊടുക്കുന്നത്, വുഡ് പീസാണ്, വുഡ് ചിപ്സാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെസ്റ്റിംഗ് മെറ്റീരിയൽ, കോക്ടെയിലിന് നെസ്റ്റിംഗ് മെറ്റീരിയൽ വുഡ് ചിപ്സാണ്. അതുപോലെ തന്നെ നമ്മുടെ ഞാനിവിടെ പോട്ടാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ, മൺകലമാണ് വെച്ച് കൊടുക്കുന്നത്. സാധാരണ ലവ് ബേർഡ്സിന് വെച്ച് കൊടുക്കുന്നതിനെക്കാട്ടി കുറച്ച് വലിയ പോട്ടാണ് കേട്ടോ, വലിയ പോട്ടാണ് കോക്ടെയിലിന് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇത് എന്താണ് തടി കൊണ്ടുള്ള ബോക്സ് വെച്ച് കൊടുക്കാറുണ്ട്. ഞാൻ ഇതുവരെയായിട്ടും അത് യൂസ് ചെയ്തിട്ടില്ല. ഞാനിവിടെ ആദ്യം കോക്ടെയിലിനെ വളർത്താൻ തുടങ്ങിയ സമയം തൊട്ടേ ഞാൻ ഇവിടെ പോട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത് നല്ലതായിട്ടാണ് തോന്നിയത് കേട്ടോ. 2-3 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ടിരിക്കും. അപ്പോൾ ഇത് എനിക്ക് ഇവിടെ നല്ല ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് വുഡ് ചിപ്സൊക്കെ ഫില്ല് ചെയ്തിട്ട് അവർക്ക് വച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കുറച്ച് നാളായിട്ട് അവർ റെസ്റ്റിങ്ങിലായിരുന്നു. അപ്പോൾ കുഞ്ഞുണ്ടായി ഒരു 2-3 മാസം അവർക്ക് റെസ്റ്റ് കൊടുക്കും കേട്ടോ. എന്നിട്ട് പോട്ട് പിന്നെ വച്ച് കൊടുക്കാറുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ അവരുടെ റെസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ അവർക്ക് ഡീവേം ചെയ്തിട്ട് അവർക്ക് ഇനി പോട്ട് വച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഞാൻ പോട്ടിലേക്ക് വുഡ് ചിപ്സ് ഇടുകയാണ് കേട്ടോ. ഉണ്ടല്ലോ, അപ്പോൾ വുഡ് ചിപ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അവർക്ക് ഹാങ് ചെയ്ത് വച്ച് കൊടുക്കാം. ഓക്കെ, കേജിനുള്ളിൽ വച്ച് കൊടുക്കാം. അപ്പോൾ പോട്ടിൽ അത്യാവശ്യം വേണ്ട വുഡ് ചിപ്സ് ഇട്ടു. എന്നിട്ട് ഇത് നോക്കിക്കേ, പോട്ടിന് ചുറ്റും ഞാനൊരു കമ്പി വെച്ച് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ, കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ഈ ഹുക്കിലാണ് ഹാങ് ചെയ്ത് ഇടുന്നത് കേട്ടോ. അത് കാണിച്ചു തരാം. നോക്കിക്കേ, ഞാൻ കേജ് തുറന്നു. എന്നിട്ട് ഇത് ചൈന കേജാണ് കേട്ടോ, ചൈന കേജാണ്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഈ ഹുക്ക് ഇങ്ങനെ ഇട്ട് കേട്ടോ. ഇനി ഈ പോട്ട് അതിൽ ഹാങ് ചെയ്ത് ഇടാം. ഓക്കെ, കാര്യം ചെയ്യാം, സ്റ്റിക്ക് ഒന്ന് മതി. അപ്പോൾ അതവിടെ ടൈറ്റായിട്ട് ഇരുന്നോളും കേട്ടോ. കണ്ടല്ലോ എങ്ങനെയാണ് ഹാങ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടല്ലോ. വെറുതെ കണ്ടു പോയാൽ പോരാ, എൻ്റെ വീഡിയോസ് തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഓൾ ഓഫ് യു ടേക്ക് കെയർ, ബൈ.